കറക്റ്റ് പാമ്പിനെ കാണുന്നവരുണ്ട്. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പോപ്പപ്പ് ഫിഷിങ്ങിന് വേണ്ടിയിട്ടുള്ള തീറ്റ തയ്യാറാക്കാൻ പോവുകയാണ്. പമ്പയാറ്റിലാണ് ചൂണ്ടയിടാൻ പോകുന്നത്. അളിയനാണ് തീറ്റ തയ്യാറാക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് തീറ്റ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ബ്രെഡ് ഉണ്ട്, പിന്നെ മൈദപ്പൊടി, പിന്നെ സ്പെഷ്യലായിട്ട് ചോളപ്പൊടി. ഇത്ര സാധനം 3 ഐറ്റംസേ ഉള്ളു. ഇത് മതി, ഇതിട്ടാണുള്ള പരിപാടി. ഓക്കെ, എന്നാ എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അളിയൊന്ന് തയ്യാറാക്കി കാണിക്ക്. കട്ട് ചെയ്തോ. ബ്രെഡ് ആദ്യമേ നമ്മൾ പൊടിയായിട്ട് മാറ്റണം. നമുക്ക് സ്നാക്സും എല്ലാം വാങ്ങിച്ചോണ്ട് പോകല്ലോ കുറിക്കാൻ. ഇട്ടട്ടെ. വാളിയം ബ്രെഡ് ഇങ്ങനെ പൊടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബ്രെഡ് ഏകദേശം പൊടിച്ച് കഴിഞ്ഞ് ഇതിൻ്റെ കൂടെ മൈദയും ചോളപ്പൊടിയുമാണ് നമ്മൾ മിക്സ് ചെയ്യാൻ പോകുന്നത്. വെള്ളം ചേർക്കണം അല്ലേ? വെള്ളം ചേർക്കണ്ട, വേണ്ട. എണ്ണ ഇപ്പം നമ്മുടെ ബ്രെഡ് പൊടിച്ചാണിത്. ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ പമ്പയാറ്റിലാണ് ചൂണ്ടയിടാൻ പോകുന്നത്. അവിടെ കാർപ്പ് ഒരുപാട് കിട്ടുന്ന ഏരിയയാണ്. എവിടെ പോ? മൈദയാണ് ഈ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മൈദയും ബ്രെഡും കൂടെ മിക്സ് ചെയ്താണ് ഈ കാണുന്നത്. അടുത്തായിട്ട് നമ്മൾ ചോളപ്പൊടി ചേർക്കാൻ പോകണം. ഇപ്പം മൈദയും ബ്രെഡും മാത്രമാണ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ചോളപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു പ്രത്യേക കളറാണ്. ചോളത്തിൻ്റെ കളർ അതാണ്. ഇതിൻ്റെ കൂടെ കാലിത്തീറ്റയൊക്കെ നമുക്ക് ചേർക്കാം. കാലിത്തീറ്റ അല്ലെങ്കിൽ കോഴിത്തീറ്റയൊക്കെ ചേർത്തിട്ട് നമുക്കിത് ഈ കാർപ്പ് ഫിഷിങ്ങിനുള്ള ബെയ്റ്റ് തയ്യാറാക്കി എടുക്കാം. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഏതായാലും വിശന്ന കാർപ്പുകളാണെങ്കിൽ അത് തിന്നിരിക്കും. ചോളപ്പൊടിയാണ് നമ്മളിപ്പോൾ ചേർക്കുന്നത്. അതിനൊരു നിറം കൂടെ ആയിക്കോളും. ചോളത്തിൻ്റെ ഒരു നിറം കിട്ടും, ടേസ്റ്റും വരും. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മാവിൻ്റെ അകത്തോട്ട് എണ്ണയും വെളിച്ചെണ്ണയും അതുപോലെ വെള്ളവും കൂടെ ചേർത്ത് കുഴച്ചെടുക്കുകയാണിത്. ഏലക്ക പൊടിച്ചത് ഇട്ടിട്ടുണ്ട്. നമ്മൾ എണ്ണ മാത്രം ഉപയോഗിച്ച് കുഴച്ചെടുക്കാൻ നോക്കിയിട്ടത് ഒട്ടുന്നില്ല. അത് കാരണം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമ്മുടെ ഫീഡറിൽ ഒട്ടിയിരിക്കണമെങ്കിൽ കുറച്ച് നനവ് വേണം. മൈദ കുഴഞ്ഞാലേ പശ കിട്ടത്തുള്ളൂ. എല്ലാ സാധനവും ഇവിടെ ഉണ്ടല്ലേ. ഇവിടെ സ്ഥിരം ചൂണ്ടയിടുന്ന ഒരു സ്ഥലമാണിത്. ഞങ്ങൾ നേരത്തെ ഇവിടെ ചൂണ്ടയിട്ട് തൂളിയൊക്കെ പിടിച്ചിട്ടുള്ളതാണ്. പമ്പയാറാണ് ഈ വിശാലമായിട്ട് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ ബെയ്റ്റ് ഫീഡറിലോട്ട് വെക്കുകയാണ്. നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ് ഇത്. നമുക്ക് സെറ്റ് ചെയ്തൊന്ന് എറിഞ്ഞ് ഇട്ട് നോക്കാം. നമ്മുടെ കയ്യിൽ ഇനിയും തീറ്റയുണ്ട്. പേപ്പർ എടുത്ത് വെക്കണം. പേപ്പറോ? ഇവിടെ അടിയില്ലേ നല്ല ക്ലിയർ ഇല്ല, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ പോപ്പപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എറിയാൻ പോവാണ്.
ജസ്റ്റ് ചൂണ്ട പൊങ്ങിക്കിടക്കാൻ വേണ്ടി മാത്രം ഒരു സ്ക്വയർ പൊങ്ങ് പോലെ ഇട്ടിരിക്കുകയാണ് പോപ്പപ്പ്. ലെങ്ത് കുറവാണോ? കുറച്ചുകൂടെ വേണ്ടേ? അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഫീഡർ എറിഞ്ഞിട്ടിട്ടുണ്ട്. നമുക്കിനി വെയിറ്റ് ചെയ്യാം. കളർ പോയല്ലേ. അപ്പോൾ നമ്മൾ നമ്മുടെ പയനിയറിൻ്റെ റോഡിലും ഒരു പോപ്പപ്പ് ഇട്ട് എറിയാൻ പോവാണ്. എറിഞ്ഞു. ഒന്ന് ഓടിപ്പോ, വലിച്ചോണ്ട് ഓടുന്നൊന്നുമില്ലല്ലോ. തൂളിയായിരിക്കും. കുറെ നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം ഒരു തൂളി കണ്ണടിച്ച്. അപ്പോൾ അടുത്തൊരു മീൻ നമുക്ക് അടിച്ചിരിക്കുകയാണ്. അല്ല, ഇതെങ്ങാണോ അഴിച്ച് അതെല്ലാം ഇടണോ? തൂളിയാണെന്ന് തോന്നുന്നു. നമുക്ക് വീണ്ടും ഒരെണ്ണം കൂടെ അടിച്ചിരിക്കുകയാണ്. ചെറിയ തൂളിയാണ്, ചെറിയൊരു തൂളിയാണ് അടിച്ചത്.
വേറെ ഒരു ജോലിയില്ലേ ആർക്കിതിന് ചെറുതിന്. ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ച് നേരത്തെ പോപ്പ് ഫിഷിങ്ങിന് ശേഷം നമുക്ക് കാര്യമായിട്ട് മീനൊന്നും ലഭിക്കാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് കോഴിക്കുടൽ വാങ്ങിച്ച് ഈ ഫീഡറിൽ തന്നെ ഇതിൻ്റെ ചൂണ്ടയിൽ തന്നെ കൊളുത്തി എറിഞ്ഞു നോക്കി. അതിലാണ് നമുക്ക് അടാർ ഐറ്റം അടിച്ചത്. അപ്പോഴത്തേനും നേരം വൈകിട്ടുണ്ടായിരുന്നു. വൈകുന്നേരങ്ങളിൽ ഇറങ്ങുന്ന വാള, അതുപോലെ തന്നെ ഈ മനഞ്ഞൽ മുതലായ മീനുകളെ നമുക്ക് കിട്ടാൻ കോഴിക്കുടൽ ഇട്ടാൽ മതി. ആളിയ പൊളിച്ചളിയ പൊളിച്ചളിയ. നമുക്കൊരു ബ്ലാഞ്ഞിലിനെയാണ് അടിച്ചിരിക്കുന്നത്. ബ്ലാഞ്ഞില് ഇതുണ്ട, പാമ്പ് പോലെ ഇരിക്കുന്ന മീനാണിത്. അപ്പൊ നമ്മള് വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകൾ കുറേയായി. ഇപ്പോഴാണ് ഒരു നല്ലൊരു മീൻ അടിച്ചത്. ഇവരാണ് പാമ്പ് പോലെ ഇരിക്കുകയാണ്. മനഞ്ഞിലെന്നൊക്കെ പറയും. കോഴിക്കുടലാണ് നമ്മളിപ്പോൾ ലാസ്റ്റ് ഇട്ടത്. പോപ്പപ്പ് ഇട്ടിട്ടൊന്നും രക്ഷയില്ല. ഈ പോപ്പപ്പെ തന്നെ നമ്മൾ കോഴിക്കുടൽ ഇട്ടാണ് പിടിച്ചത് ഇതിനെ. ഇപ്പൊ എന്തായാലും ഇത്രയും നേരം നമ്മൾ പരിശ്രമിച്ചതിന് ഒരു ഫലമുണ്ടായി. പൊളിച്ചളിയാ. നമുക്കിവനെ അങ്ങോട്ട് ഫ്രൈ ആക്കാം അല്ലേ? എങ്ങനെയാണ് ഇത്? ചാക്ക് വണ്ടിയിലിരിക്കാണല്ലോ. അളിയൻ പറഞ്ഞാണല്ലോ പ്ലാനിൽ പിടിക്കുമെന്ന്. അതെ, കറക്റ്റ് സമയത്ത് തന്നെ. അളി സന്തോഷമായി. ഇത്രയും നേരം നമ്മളിവിടെ നിന്നിട്ടെ ഒരു പ്രയോജനം ഉണ്ടായല്ലോ. അതെ. നിങ്ങൾ ഈ മീനിനെ കണ്ടിട്ടുണ്ടോ? ഫ്രണ്ട്സ് അത് തന്നെ, കൂട്ടുകാരെല്ലാം. നിങ്ങൾ ഇത്തരം മീനെ നിങ്ങളുടെ നാട്ടിൽ എന്തോ പേര് പറയുന്ന പാമ്പ് പോലൊക്കെ ഇരിക്കും സാധനം. റയർ ഐറ്റം ആണിത്. ഇത്രയും വലുത് അല്ലെങ്കിൽ മുഷി ഇത്. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്. നീളം വേണേ നോക്കി. നീളം 2 കിലോ എന്തായാലും 2 കിലോ ഉണ്ടാവും ഇത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പോപ്പപ്പയിലാണ് ഈ മീൻ അടിച്ചിരിക്കുന്നത്. പോപ്പപ്പ തീറ്റയിട്ടില്ല. നമ്മൾ അതിന് പകരം ആ ചൂണ്ടയിൽ കോഴിക്കുടൽ കൊരുത്തിട്ട് അതേലാണ് ഇവൻ അടിച്ചിരിക്കുന്നത്. എന്റെ കയ്യേക്കാളും മണ്ണുണ്ട്. പാമ്പിന്റെ അതേ ഉശിരാണ് ഇവന്. കടിക്കോ? ചപ്പൂല്ല. പ്ലെയർ വേണം. അത് നമുക്ക് നോസ് പ്ലെയർ വേണം ഇങ്ങനെയുള്ള സാധനങ്ങളുടെ വായിന്ന് എടുക്കാനായിട്ട്. കറക്റ്റ് പാമ്പിനെ കാണുന്നവരുണ്ട്. വണ്ടിക്കാര് വിടണ്ട പഠിക്കുന്നു. ചാക്കിലാക്കിയിട്ടുണ്ട് നമ്മള്. വെയിറ്റ് 2.5 കിലോ എന്തായാലും ഉണ്ട്. അല്ല, അത് ഒരു കിട്ടോ? അത് കെട്ടണം. നമ്മളവനെ ചാക്കിലാക്കിയിട്ടുണ്ട്.